Good morning to you all. Today we are doing a poem from our global oasis and cultures, that is, I can't help blossoming. I can't help blossoming. പൂക്കാതിരിക്കാനിരിക്കാവതില്ലേ. ഐ കാണ്ട് ഹെൽപ്പ് ബ്ലോസിംഗ്. ഈ ഹെൽപ്പ് ഈ നെഗറ്റീവ് സെൻസിൽ ഉപയോഗിക്കുമ്പോൾ ഈ ഹെൽപ്പ് കഴിഞ്ഞാൽ പാർട്ടിസിപ്പിളേ വരത്തുള്ളൂ, പ്രസൻറ്റ് പാർട്ടിസിപ്പിളേ വരത്തുള്ളൂ. ഐ കാണ്ട് ഹെൽപ്പ് ലാഫിങ്, എനിക്ക് ചിരിക്കാതിരിക്കാൻ കഴിയുന്നില്ല. ഐ കാണ്ട് ഹെൽപ്പ് ടീസിക്കും, അവനെ എനിക്ക് കളിയാക്കാതിരിക്കാൻ കഴിയുന്നില്ല. അതുപോലെ ഐ കാണ്ട് ഹെൽപ്പ് ബ്ലോസമിങ്, എനിക്ക് പൂക്കാതിരിക്കാൻ കഴിയുന്നില്ലേ, കഴിയുന്നില്ല. സോ ദിസ് ഈസ് എ പോയം ബൈ ഡോക്ടർ കെ അയ്യപ്പ പണിക്കർ. ഹിസ് പീരീഡ് വാസ് ബിറ്റ്വീൻ 1930 and 2006. ഡോക്ടർ കെ അയ്യപ്പ പണിക്കർ വാസ് എ ഗ്രേറ്റ് മലയാളം പോയറ്റ്, ലിറ്റററി ക്രിട്ടിക് ആൻഡ് എ ബിലവഡ് ടീച്ചർ. ഹി വാസ് എ പ്രൊഫസർ ഇൻ ഇംഗ്ലീഷ്. He was one of the pioneers of modernism in Malayalam poetry. Malayala kavya sahithyathile aadhunikatha kunduvanna munnodikalil oralayirunnu Dr. Ayyappa Panikkar. Malayalathil pudhiyoru panda vettithalichavarude kootathile Ayyappa Panikkarude peru ennum smaraneeyamaanu. So you should remember this, he was one of the pioneers of modernism in Malayalam poetry. He used this sharp wit and cynicism. അദ്ദേഹത്തിൻ്റെ ആ മൂർച്ചയുള്ള ഹാസ്യവും അതുപോലെ സിനിസിസം, കുറ്റങ്ങൾ കണ്ടുപിടിക്കാനുള്ള കഴിവും, സിനിസിസം ഉള്ള ആളിനെ നമ്മൾ സിനിക്കെന്ന വിളിക്കുന്നത്. ഹി യൂസ് ദിസ് ഷാർപ്പ് വിറ്റ് ആൻഡ് സിനിസിസം ടു സാറ്ററിസ് the biased political atmosphere and social evils prevalent in Kerala. He used his sharp wit and cynicism to satirize the biased political atmosphere and social evils prevalent in Kerala. നമ്മുടെ കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന സാമൂഹ്യമായ തിന്മകൾ, അതുപോലെ രാഷ്ട്രപാദങ്ങൾ, അപ്പോൾ ഇതിനെതിരെയാണ് അദ്ദേഹം തൻ്റെ നിശിതമായ മൂർച്ചയുള്ള വിറ്റും അതുപോലെ അദ്ദേഹത്തിൻ്റെ സിനിസിസം ഉപയോഗിച്ചത്. മെനി ഓഫ് ഹിസ് വർക്ക്സ് ഹാവ് ബീൻ ട്രാൻസ്ലേറ്റഡ് ഇൻ ഇംഗ്ലീഷ്, ക്യാപ്ചറിംഗ് ദി അറ്റൻഷൻ ഓഫ് ദി ഗ്ലോബൽ ഓഡിയൻസ്. ലോക വായനക്കാരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ മിക്ക കൃതികളും ഇംഗ്ലീഷിലേക്ക് തർജ്ജം ചെയ്തിട്ടുണ്ട്. സോ മെനി ഓഫ് ഹിസ് വർക്ക്സ് ഹാവ് ബീൻ ട്രാൻസ്ലേറ്റഡ് ഇൻ ടു ഇംഗ്ലീഷ് ഫോർ ക്യാപ്ചറിംഗ് the attention of a global audience. Kurukshetram, a modernist poem, Kurukshetram, which was published in the year 1960. Ayyappa Panikkarude teranjedutha kavithakal, cartoon kavithakalum Maharaja kathakalum, Gotrayan, Paninir Poo, Pagalukal Rathrikal, Loga Malayali, Swapnam Kullikal, ഒരു കഥ, ദീസ് ആർ സം ഓഫ് ഹീസ് ഫേമസ് വർക്ക്സ്. ഹി വാസ് അവാർഡഡ് ദി കേരള സാഹിത്യ അക്കാദമി അവാർഡ് ഫോർ പൊയട്രി ഇൻ ദി ഇയർ 1984 1984 അദ്ദേഹത്തിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. മഹാകവി ഉള്ളൂർ അവാർഡ് ഇൻ 1990. ഹി ഓൾസോ ഗോട്ട് ദി പത്മശ്രീ ആൻഡ് ദി കെവറ്റഡ്സ് വള്ളത്തോൾ അവാർഡ് ഇൻ 2004. പത്മശ്രീ കിട്ടിയിട്ടുണ്ട്, വള്ളത്തോൾ അവാർഡ് 2004 അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ദെൻ അബൌട്ട് അവർ പോയം ഐ കാണ്ട് ഹെൽപ്പ് ബ്ലോസമിങ്. ദി പോയം ഐ കാണ്ട് ഹെൽപ്പ് ബ്ലോസമിങ്, പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ. പോയം ഐ കാണ്ട് ഹെൽപ്പ് ബ്ലോസമിങ് ഈസ് റിട്ടൺ ഇൻ ദി ഫോം ഓഫ് എ മോണലോഗ്. മോണലോഗ് മീൻസ് വൺ പേഴ്സൺ സ്പീക്കിംഗ്. ഹിയർ ദി പോയറ്റ് ഐഡൻറ്റിഫൈസ് ഹിംസെൽഫ് ടു എ ഫ്ലവർ ആൻഡ് ദി ഫ്ലവർ സ്പീക്സ് ഔട്ട് ഇറ്റ്സ് ഫീലിങ്സ് ആൻഡ് ഇമോഷൻസ്. ദാറ്റ് ഈസ് ഹൗ ദി പോയം ബിക്കംസ് എ മോണലോഗ്. ഇവിടെ കവി എന്ന് പറഞ്ഞാൽ ഒരു പൂവായി സ്വയം സങ്കല്പിച്ച് പൂവ് അതിൻ്റെ വികാര വിചാരങ്ങൾ
പറയുന്നതായിട്ടാണ് ഈ കവിത. ദാറ്റ് ഈസ് ഹൗ ഇറ്റ് ബിക്കംസ് എ മോണലോഗ്. It depicts the beauty and grace and the significance of the cassia flower that blossoms during the festival of Vishu. What does the poem depict or portray? The poem depicts the beauty and grace, mahatvam, and significance, importance of the cassia flower, the golden cassia flower, kanikunna poo. കുന്നപ്പൂവ്, കണിക്കുന്ന പൂവ്, ദി കാസിയ ഫ്ലവർ ദാറ്റ് ബ്ലോസംസ് ഡ്യൂറിംഗ് ദി ഫെസ്റ്റിവൽ ഓഫ് വിഷു. ഇൻ സ്പൈറ്റ് ഓഫ് ഓൾ ദി അഡ്വേഴ്സ് സിറ്റുവേഷൻസ്, ഈവൻ ദോ ദി ഫ്ലവർ ഹാസ് എ ലോട്ട് ഓഫ് അഡ്വേഴ്സ് സിറ്റുവേഷൻസ്, ഒരുപാട് മോശമായ സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ പോലും ഇത് മേട ഒന്നിനാണ്. വിഷു മീനമാസത്തിൽ എന്ന് പറഞ്ഞാൽ കത്തിക്കാളുന്ന ചൂടും വെയിലുമാണ്. അപ്പോൾ അതിനെല്ലാം അവഗണിക്കുന്നു. പിന്നെ അത് മാത്രമല്ല, ഇലകളെല്ലാം കൊഴിയുന്നു, ചുള്ളിക്കമ്പുകളാകുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ദേർ ആർ സോ മെനി അഡ്വേഴ്സ് സിറ്റുവേഷൻസ്. ഓവർകമ്മിങ് ഓൾ ദി ബ്ലോസംസ് ഡ്യൂറിംഗ് ദി വിഷു ഫെസ്റ്റിവൽ. നമുക്കറിയാമല്ലോ ഇങ്ങനെ മഞ്ഞ മഞ്ഞയായി മഞ്ഞ മഞ്ഞയായി ഇങ്ങനെ വിഷുക്കാലത്ത് തീർച്ചയായിട്ടും നമുക്ക് കാണാൻ കഴിയുന്ന പൂവാണല്ലോ കണിക്കുന്ന കണിക്കുന്ന പൂവ്. അപ്പോൾ ഇൻസ്പൈറ്റ് ഓഫ് ഓൾ ദി അഡ്വേഴ്സ് സിറ്റുവേഷൻസ് ദി ഗോൾഡൻ കാഷ്യ ഡിസ്ചാർജസ് ഇറ്റ്സ് ഡ്യൂട്ടി ഫെയ്ത്ത്ഫുള്ളി. അതിൻ്റെ കടമയാണ്, ദാറ്റ് ഈസ് ഇറ്റ്സ് മിഷൻ, അതിൻ്റെ ദൗത്യമാണ് വിഷുക്കാലത്ത് പൂക്കുക എന്നുള്ളത്. അത് കൃത്യമായും വൃത്തിയായും അത് ചെയ്യുന്നു. എപ്പോൾ വെൻ ദി വിഷു അറൈവ്സ്, വെൻ ദി സീസൺ ഓഫ് വിഷു അറൈവ്സ്. വിഷു എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ മുതലങ്ങ് വടക്കൻ കേരളത്തിലെന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ ഒന്നാകെയുള്ള ഓണത്തിനേക്കാളും വിശേഷപ്പെട്ട ഉത്സവ സീസണാണ് വിഷു. ഇറ്റ് ഈസ് ദി റെസ്പോൺസിബിലിറ്റി ഓഫ് ദി ഗോൾഡൻ കാസിയ ടു ബ്ലോസം ആൻഡ് ടു ബി ദി പാർട്ട് ഓഫ് ദി വിർച്വൽ ഓഫ് സൈറ്റിംഗ് വിഷുക്കണി വിച്ച് ഈസ് ബിലീവ്ഡ് ടു ബ്രിങ് പ്രോസ്പിരിറ്റി. സോ ഇറ്റ് ഈസ് ദ ഡ്യൂട്ടി ആൻഡ് റെസ്പോൺസിബിലിറ്റി ഓഫ് ദി ഗോൾഡൻ കാസിയ. ഈ ഗോൾഡൻ കാസിയയുടെ ഉത്തരവാദിത്തമാണ്, അതിൻ്റെ ദൗത്യമാണ് എന്താണ്, ടു ബ്ലോസം ആൻഡ് ടു ബി ദി പാർട്ട് ഓഫ് ദി റിച്വൽ. ഒരു റിച്വൽ ഉണ്ടല്ലോ, വിഷുവിനുള്ള റിച്വലാണ് കണി കാണുക എന്ന് പറയുന്നത്. ഒരു താലത്തിൽ പുതു വസ്ത്രം, പിന്നെ മലക്കറി വർഗങ്ങൾ, ചക്ക, കണിക്കുന്ന സുവർണ കണ്ണാടി, ഇതെല്ലാം വെച്ച് രാവിലെ അമ്മ ആദ്യം ഉണർന്ന് കണി കാണുന്നു. പിന്നെ മക്കളെ ഓരോരുത്തരെയും കണ്ണുകുത്തി പൂജാമുറിയിൽ കൊണ്ടുവന്ന് കണി കാണിക്കുന്നു. നിന്റെ ഒരു വിശ്വാസം എന്ന് പറഞ്ഞാൽ ഇറ്റ് വിൽ ബ്രിങ് പ്രോസ്പിരിറ്റി ടു ദി ഫാമിലി, കുടുംബത്തിന് സമൃദ്ധി ഉണ്ടാക്കുമെന്നാണ് വിശ്വാസം. അപ്പം പുതിയൊരു ആ വിഷു എന്ന് പറയുന്ന ഒരു പുതിയൊരു വർഷത്തിൻ്റെ ആ തുടക്കമാണ് മേടം എന്ന് മുതൽ. സീ വട്ട് ഈസ് ദി ബിലീഫ് ഓഫ് ദി പീപ്പിൾ ആൻഡ് ഓൾസോ യു സീ ദി ഗോൾഡൻ കാസിയ ഫ്ലവർ ബിക്കംസ് എ പാർട്ട് ഓഫ് ദി റിച്വൽ ഓഫ് ദി സൈറ്റിംഗ് Sighting, seeing the Vishukkani, which is believed to bring prosperity. The central theme of the poem is importance of accomplishing one's life's mission on earth. The central theme of the poem is the importance of accomplishing, fulfilling, realizing one's mission on earth during lifetime. ജീവിതകാലയളവിൽ നമുക്ക് നൽകിയ ദൗത്യം, നമ്മുടെയൊക്കെ ജന്മത്തിന് ഓരോ ദൗത്യങ്ങളുണ്ട്, ആ ദൗത്യം നിറവേറ്റുക, ആ ദൗത്യം നിറവേറ്റുക, അതാണ് ഇതിലെ തീം എന്ന് പറയുന്നത്. ഇപ്പം കണിക്കുന്ന മുടങ്ങാതെ എന്ത് ചെയ്യുന്നു, എല്ലാ വർഷവും മേടമാസത്തോടടുപ്പിച്ച് മീനമാസത്തിൻ്റെ അവസാനം പൂത്തുലയുന്നു, അതിൽ യാതൊരു മുടക്കവും വരുത്തുന്നില്ല. അപ്പം അതേപോലെ വി ഓൾസോ ഹാവ് സം മിഷൻസ് ഇൻ ലൈഫ്സ് ആൻഡ് വി ഹവ് അക്കംപ്ലിഷ് ദം പ്രോപ്പർലി. നമ്മളത് ശരിയായിട്ട് ചെയ്യണം. ഇപ്പോൾ ഇന്ന് ടുഡേ ഈസ് ജൂൺ ഫസ്റ്റ് ആകുമ്പോൾ നമുക്കൊരു വിശ്വാസമുണ്ട് മിക്കവാറും മഴയുണ്ടാകും. അപ്പോൾ ഇന്നും മഴയുണ്ടായിരുന്നു. അപ്പോൾ അതേ അന്ന് അത് മഴയ്ക്കൊക്കെ മുടക്കം വരും, പക്ഷേ കണിക്കുന്ന മാത്രം പുഷ്പിക്കുന്നത് മുടക്കത്തില്ല. സോ ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിൽ ഓരോ ദൗത്യമുണ്ട്, അത് കൃത്യമായും വൃത്തിയായും നിറവേറ്റണം. ദാറ്റ് ഈസ് വാട്ട് ഈസ് ദി മെസ്സേജ്. പൂക്കാതിരിക്കാൻ എനിക്ക് ആവതല്ലേ എന്നുള്ള മലയാള കവിതയുടെ തർജ്ജമയാണത്. തർജ്ജിമ വന്നപ്പോൾ വി ക്യാൻ സീ ദാറ്റ് ദി സോൾ ഓൾമോസ്റ്റ് ഇസ് സോൾ ഈസ് ലോസ്റ്റ്, സോൾ സീംസ് ടു ബി ലോസ്റ്റ്. ഇതിൻ്റെ ഒരു ആത്മാവ് നഷ്ടപ്പെട്ട ഒരു പ്രതീതിയാണുള്ളത്.
The hymns, let us go through the poem. I can't help blossoming. Oh, I can't. Is in this season of the Vishu festival. And am I not the golden cassia? Oh, I just can't help blossoming. I just can't help blossoming once the Vishu season arrives. In sleep I shudder and stir, and the dawn will take off its dark cap and slowly unfold a smile. Cool morning breeze will blow and the bed of the sky will peep down in the delay. Inside the veins it is a race to reach all the flowers. To the embroidered body glow. Be quick, be quick. So ഇതാണ് ഇംഗ്ലീഷ്. ഇതിൻ്റെ മലയാളം എന്ന് പറയുന്നത് പൂക്കാതിരിക്കാനെനിക്കാവതില്ലേ കണിക്കുമ്മയല്ലേ വിഷുക്കാലമല്ലേ പൂക്കാതിരിക്കാനെനിക്കാവതില്ലേ ഇരുൾ തൊപ്പി പൊക്കി പതുക്കെ പതുക്കെ പ്രഭാതം ചിരിക്കാൻ ശ്രമിക്കും വിയൽ പക്ഷി ശ്രദ്ധിച്ചു നോക്കും ഞരമ്പിൻ്റെ ഉള്ളിൽ തിരക്കാണലിക്കുടമേനിപ്പുതപ്പിന് പൂവൊക്കെ എത്തിച്ചൊരുക്കിക്കൊടുക്കാൻ തിടുക്കം തിടുക്കം ബ്ലോസമിങ് പൂക്കാതിരിക്കാനാവതില്ല എനിക്ക് ഓ ഐ കാണ്ട് Isn't this season of the Vishu festival? Vishu kaalamalle. Isn't this season of the Vishu festival? And am I not the golden cassia? So I am golden cassia. I must blossom or bloom during the Vishu season. It is my responsibility. I cannot skip away from my responsibility. During the Vishu season, I should be there blossoming. Blossoming in all the branches. I can't just help blossoming once the Vishu season arrives. In sleep I shudder and stir, and the dawn will take off its dark cap. During the sleep, while I am sleeping, I shudder, I get shock and stir. എനിക്ക് ശരിക്കും ഉറങ്ങാൻ കഴിയില്ല. ദേഞ്ഞ് വിഷു എത്താറായി. എനിക്ക് ശരിക്കും പൂക്കണം. എൻ്റെ ജോലിയാണത്. അത് കൃത്യമായി നിർവഹിക്കാൻ കഴിയുമെന്നുള്ള ഒരു ആങ്സൈറ്റി. സോ ഐ കനോട്ട് സ്ലീപ്പ് വെൽ. ഐ ഷഡർ ആൻഡ് സ്റ്റിർ ആൻഡ് ദി ഡോൺ വിൽ ടേക്ക് ഓഫ് ഇറ്റ്സ് ഡാർക്ക് ക്യാപ്. ആൻഡ് ദി ഡോൺ വിൽ ടേക്ക് ഓഫ് ഇറ്റ്സ് ഡാർക്ക് ക്യാപ്. തൊപ്പി പൊക്കി പതുക്കെ പതുക്കെ പ്രഭാതം ചിരിക്കാൻ നോക്കും. ഐ ഷഡർ ആൻഡ് സ്റ്റിർ ആൻഡ് ദി ഡോൺ വിൽ ടേക്ക് ഓഫ് ഇറ്റ്സ് ഡാർക്ക് ക്യാപ്. And slowly unfold a smile. The dawn will try to smile. Prafadam, Vishukkala Mayale, Adinda Irutopi Niki on the Chirikya Nokum. Cool morning breeze. During the Vishu season, the hot season does not exist. In the morning, it will be very cool. There will be cool breeze. Cool gentle winds. Nalla Danata, Manda Mayale, Rilandan Rundagum. It will blow. And the bed of the sky will peep down intently. Vielpashi sardhichu nokkum. The bed of the sky, that is in Malayalam Vielpachi, Vishupachi. Namakariyam Vishupachi sandoshathodu koodi chilakkarundu. Adhe nammal kettirundallo. Achan kombattu, amma varambattu, chakkakku uppundo. Divishukalathu ingane പക്ഷികൾ പാടുന്നതായിട്ട് നമ്മൾ പലരുടെ നാവിലൂടെ കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ ആ വിഷു പക്ഷി വാട്ട് റിലേറ്റഡു ദി ബേർഡ് ഓഫ് ദി സ്കൈ വിൽ പീപ്പ് ഡൗൺ ഇൻറ്റൻ്റലി. ഇൻറ്റൻ്റലി മീൻസ് വിത്ത് പപ്പസ്. ശ്രദ്ധിച്ച് നോക്കും ഈ വിഷുക്കാലത്തെ. ഇൻസൈഡ് ദി വെയിൻസ് ഇറ്റ് ഇസ് എ റേസ് ടു റീച്ച് ഓൾ ദി ഫ്ലവേഴ്സ് ടു ദി എംബ്രോയിഡേഡ് ബോഡി ഗ്ലോ. എൻ്റെ സിനകളിലൂടെ ആ സിരകളിലൂടെ ഒരു വല്ലാത്ത ഒരു പരക്കം പാച്ചിലാണ് പാച്ചിലാണ്. സംസ്കാരമായി കഴിഞ്ഞാൽ ഈ കൊന്നമരം എന്ന് പറയുന്നത് ഇറ്റ് ഷുഡ് ബി ഇൻ ആൻ എംബ്രോയിഡേഡ് സ്റ്റേറ്റ്. എംബ്രോയിഡറി പോലെ ഇങ്ങനെ മഞ്ഞ നിറത്തിലുള്ള മഞ്ഞ നൂൽ കൊണ്ട് എംബ്രോയിഡറി ചെയ്തതുപോലെ ഈ കൊന്ന ഉണ്ടാകണം.
സോ അതിനു വേണ്ടിയുള്ള ഒരു ഒരു റഷാണ് ഈ റഷ് പാസസ് ത്രൂ മൈ വെയിൻസ് ടു ക്രിയേറ്റ് ഫ്ലവേഴ്സ് ടു ദി എംബ്രോയിഡേഡ് ബോഡി ഗ്ലോ ബി ക്യുക്ക് ദെൻ ദി ലിപ്പ് ഓഫ് ദി സ്പ്രിംഗ് ദാറ്റ് ലുക്ക്ഡ് വിതേഡ് ഷൈൻ ഗോൾഡൻ ലോക്കറ്റ്സ് മൈ ലോക്കറ്റ്സ് യുവർ ലോക്കറ്റ്സ് ഫ്ലവർ ലോക്കറ്റ്സ് ആമേനോട് ദി ഗോൾഡൻ കാസി ആമേനോട് ദി ഗോൾഡൻ കാസി സെലിബ്രേറ്റിംഗ് ഓൾ ദി സ്പ്ലെൻഡർ ഡാൻസിങ് ഓൺ ദി സ്പ്രിംഗ് വേർ ഹാവ് ദേ വാനിഷ്ഡ് ഓൾ മൈ ഗ്രൂൺസ് വേർ മൈ സഫറിങ്സ് ടു ഐ ഹാഡ് ദി ബേണിംഗ് ഇൻ ദി വാം സമ്മർ ദി വൈലർനെസ് freezing in the frost the soft branches broke onset of rain by the onset of rain the soft branches broken by the onset of rain and when everything vanishes where from appo vishukkar unangi karinjennu thonicha kombin mumbil tilangunnu ponnin padakkam ഇന്താലി നിന്താലി പൂത്താലി ആടിക്കളിക്കുന്ന കൊമ്പത്ത് സമ്പത്ത് കൊണ്ടാടി ഇന്താലി നിന്താലി പൂത്താലി ആടിക്കളിക്കുന്ന കൊമ്പത്ത് സമ്പത്ത് കൊണ്ടാടി നിൽക്കും കണിക്കുന്നയല്ലേ പൂക്കാതിരിക്കാനിരിക്കാവതില്ലേ ദി ഫ്ലവർ ടെൽസ് ദി ഫ്ലോൺ ദി ടിപ്പ് ഓഫ് ദി സ്പ്രിഗ് on the edge of the sprig sprig means withered branch that looked withered shine golden locusts on the tip of the sprig that looked withered shine golden locusts unangi karinjunu thonikkuna kombil ponnin padakkangal golden locusts ponnin padakkangal thilangunu adeyadana adayar the cassia golden cassia flowers അപ്പം ഇലകളൊന്നുമില്ല യുനോ ദി ലീവ്സ് ഹാവ് ഫാളൻ ഡൗൺ ദി ബ്രാഞ്ചസ് സീം നേക്കഡ് എക്സെപ്റ്റ് ദി ഫ്ലവേഴ്സ് പൂക്കളെ ഒഴിച്ചു കഴിഞ്ഞാൽ ബ്രാഞ്ചസ് നേക്കഡായി തോന്നും അപ്പം അതാണ് ഉണങ്ങിക്കരിഞ്ഞെന്ന് തോന്നിച്ച കൊമ്പിൻ മുനമ്പിൽ തിളങ്ങുന്ന പൊന്നിൻ പതക്കങ്ങൾ എന്താലി നിന്താലി പൂത്താലി ആടിക്കളിക്കുന്ന കൊമ്പത്ത് സമ്പത്ത് കൊണ്ടാടി നിൽക്കും കണിക്കുന്നയല്ലേ on the tip of the sprig that looked withered shine golden locusts the flowers look like the cassia flowers look like golden locusts my locusts your locusts flower locusts endali nindali poothali alle my locusts your locusts flower locusts adana ende locket ende padakkam ninde padakkam adu പൂക്കളുടെ പതക്കമായി മാറുന്നു ആമേനോൺ ദി ഗോൾഡൻ കേസിയ സെലിബ്രേറ്റിംഗ് ഓൺ ദി സ്പ്ലെൻഡർ ഡാൻസിങ് ഓൺ ദി സ്പ്രിംഗ് ഞാൻ കണിക്കുന്നയല്ലേ ഞാൻ ആമേനോൺ ദി ഗോൾഡൻ കേസിയ സെലിബ്രേറ്റിംഗ് വാട്ട് ഡു ഐ ഡു ഐ സെലിബ്രേറ്റ് ഓൺ ദി സ്പ്ലെൻഡർ ഡാൻസിങ് ഓൺ ദി സ്പ്രിംഗ് ഈ സ്പ്രിംഗിൽ ഈ ചുള്ളിക്കമ്പിൽ ഡാൻസ് ചെയ്ത് ഐ ആം സെലിബ്രേറ്റിംഗ് ദി ആഡ്വന്റ് ഓഫ് ദി വിഷു ഫെസ്റ്റിവൽ ഐ ആം സെലിബ്രേറ്റിംഗ് ആൻഡ് വെൽക്കമിംഗ് വിഷു ഫെസ്റ്റിവൽ ഞാൻ ആഘോഷിക്കുകയാണ് വിഷു ഞാൻ ആഘോഷിക്കുകയാണ് വേർ ഹാവ് ദേ വാനിഷ്ഡ് ഓൾ മൈ ഗ്രീൻസ് വേർ മൈ സഫറിങ്സ് ടു ദി ഹീറ്റ് ബേണിംഗ് ഇൻ ദി വാം സമ്മർ ദി ക്രൈസ് ഇൻ ദി വൈൽഡർനെസ് ഓഫ് ഫ്രീസിംഗ് ഇൻ ഫ്രോസ്റ്റ് ദി സോഫ്റ്റ് ബ്രാഞ്ചസ് ബ്രോക്കൺ ബൈ ദി ഓൺസെറ്റ് ഓഫ് റെയിൻസ് ആൻഡ് വെൻ എവരിത്തിങ് വാനിഷസ് സമ്മേർ വേർ ഫ്രം ഇവിടെ എൻ്റെ ഹരിതങ്ങളെല്ലാം മറഞ്ഞു എവിടെയും ദുരിതങ്ങൾ കൊടുമ്പേനലിൽ കത്തിയെരിയുന്ന താപങ്ങൾ കടുമഞ്ഞിലുറയുന്ന വനരോദനങ്ങൾ അടിച്ചിട്ട മൃദുശാഖകൾ സർവം എവിടെയോ മായുമ്പോൾ എവിടെ നിന്നണയുന്നു വീണ്ടുമൻ ചുണ്ടിൽ ദുരിതങ്ങൾ So what does the poet say? Where have they vanished? Evida poi? Where have they disappeared? What? All my greens, all my green leaves, evida poi ende haridangal ellam? Ende harida ilagal ellam evida poi?
അത് മാത്രമല്ല വെയർ മൈ സഫറിങ്സ് ടു, അതായത് ഹീറ്റ് ബേണിങ്, മീനമാസത്തിലെ ചൂട്, ആ ചൂടും പോയി. വെയർ മൈ സഫറിങ്സ് ടു വിത്ത് ഹീറ്റ് ബേണിങ് ഇൻ ദി വാം സമ്മർ, ഹീറ്റ് ബേണിങ് ഡ്യൂറിങ് ദി വാം സമ്മർ, ദി ക്രൈസ് ഇൻ ദി വൈൽഡർനെസ്, വൈൽഡർനെസ് ഫ്രീസിംഗ് ഇൻ ഫ്രോസ്റ്റ്. എൻ്റെ വനരോദനങ്ങൾ, കടുമഞ്ഞിലുറയുന്ന വനരോദനങ്ങൾ എവിടെ പോയി? അതും പോയി. എൻ്റെ മനസ്സിലെ പ്രയാസങ്ങളെല്ലാം ഓടി മറഞ്ഞു പറഞ്ഞു. ആൻഡ് മൈ ക്രൈസ് ഇൻ ദി വൈൽഡർനെസ് ഫ്രോസ് ഇൻ ദി ഫ്രോസ്റ്റ്. ആ മഞ്ഞില്, മഞ്ഞിലേക്ക്, ഡിസംബർ മാസത്തിലെ ആ മഞ്ഞില് എൻ്റെ ആ വനരോദനങ്ങളും പോയി. ദി സോഫ്റ്റ് ബ്രാഞ്ചസ് ബ്രോക്കൺ ബൈ ദി ഓൺസെറ്റ് ഓഫ് റെയിൻ ആൻഡ് ഓൾസോ ദി സോഫ്റ്റ് ബ്രാഞ്ചസ് ഓഫ് മൈ സ്റ്റെം വേർ ബ്രോക്കൺ ബൈ ദി ഓൺസെറ്റ് ഓഫ് ബ്രെയിൻ. മഴ വന്നണഞ്ഞപ്പോൾ എന്തു പറ്റി? മഴ വന്നടിച്ചിട്ട് മൃദുശാഖകൾ എൻ്റെ സോഫ്റ്റ് ബ്രാഞ്ചസ് വെർ ലോസ്റ്റ്, ദേ വെർ ഡിസ്ട്രോയിഡ് ഡ്യൂറിങ് ദി കമ്മിങ് ഓഫ് റെയിൻ. ബൈ ദി ഓൺസെറ്റ് ഓഫ് റെയിൻ, യു നോ, ദി ബ്രാഞ്ചസ് വെർ ബ്രോക്കൺ. വെൻ എവറിത്തിങ് വാനിഷസ്, എവറിത്തിങ് ഡിസപ്പിയേഴ്സ് ഫ്രം, ഇങ്ങനെയെല്ലാം ദുരിതങ്ങളും കഷ്ടപ്പാടും അതുപോലെ മൃദുശാഖകളും എല്ലാം പോകുമ്പോൾ, സംവേർ വേർ ഫ്രം, വേർ ഫ്രം, എവിടെ നിന്ന് എവിടെ നിന്നോ, എവിടെ നിന്ന് എവിടെ നിന്നോ വീണ്ടുമൻ ചുണ്ടിൽ മഞ്ഞതൻ മന്ദസ്. ആഫ്റ്റർ ഓൾ ദീസ് വറീസ് ആൻഡ് കെയേഴ്സ് കം ദി സ്വീറ്റ് സ്മൈൽസ് ഓഫ് യെല്ലോ ഓൺ മൈ ലിപ്സ്, സ്വീറ്റ് സ്മൈൽസ് ഓഫ് യെല്ലോ ഓൺ മൈ ലിപ്സ്, എൻ്റെ ചുണ്ടിൽ മധുര മന്ദസ്മിതം വരുന്നു. കം ദി സ്വീറ്റ് സ്മൈൽസ് ഓഫ് യെല്ലോ ഓൺ മൈ ലിപ്സ് വൺസ് അഗൻ, ദി ടെൻഡർ മാഗ്നിഫിസൻസ് ഓഫ് മൈ ലവ്ലി വെഡിങ് ലോക്കറ്റ്സ്, ദി ടെൻഡർ മാഗ്നിഫിസൻസ് ഓഫ് മൈ ലവ്ലി വെഡിങ് ലോക്കറ്റ്സ് സോഫ്റ്റർ ദാൻ ദി പെറ്റൽസ്. വേർ ഫ്രം ഡസ് ഇറ്റ് കം, ദി ഡോൺ ഓഫ് സ്പ്രിംഗ് ഇക്വിനോക്സ്, ഇറ്റ് കംസ് pouring forth to have the first glimpse of the auspicious moment, bringing good luck. Small eyes thinking of me have kept their lids closed since long without waking them, without letting anyone see them even if open. They wait for good luck and for their good. തളിരിൻ്റെ തളിരായ തലീവിലാസം എവിടെ നിന്നണയുന്നു മേട വിഷു സംക്രമ, മേട വിഷു സംക്രമ പുലരിയോ കുളർകോരിയെത്തുന്നു, കണി കാണുവാൻ ഭാവി ഗുണമേകുവാൻ കുഞ്ഞു നയനങ്ങൾ എന്നെയോർത്തെന്നേ ഉണരുമ്പോഴും എഴുതുറക്കാതെ ഇത്തിരി തുറന്നാലും അത് കാണാതെ കാണാതെ കണി കാണുവാൻ കാത്തിരിക്കുന്നതവരുടെ ഗുണത്തിനായി ഞാൻ വന്നണയുന്നു. ദി ടെൻഡർ മാഗ്നിഫിസൻസ് ഓഫ് മൈ ലവ്ലി വെഡിങ് ലോക്സ്, യു നോ, ദി കാസിയ ഫ്ലവേഴ്സ് ലുക്ക് ലൈക്ക് ദേ ഹാവ് ദി മാഗ്നിഫിസൻസ് ഓഫ് മൈ ലവ്ലി വെഡിങ് ലോക്കറ്റ്സ്. താലി ലോക്കറ്റ്സിൻ്റെ താലിയുടെ താലിയേക്കാളും മനോഹാരിതയുണ്ട്, സ്വർണ്ണ താലിയേക്കാളും മനോഹരമായി തൂങ്ങിക്കിടക്കുന്നു ഈ കണിക്കുന്ന പൂക്കൾ. സോഫ്റ്റർ ദാൻ പെറ്റൽസ്, ഇതളകളോ, ദേ ആർ വെരി സോഫ്റ്റർ, ദി പെറ്റൽസ് ആർ വെരി സോഫ്റ്റർ, ദി പെറ്റൽസ് ആർ വെരി സോഫ്റ്റർ. വേർ ഫ്രം ഡസ് ഇറ്റ് കം, ദി ഡോൺ സ്പ്രിംഗ് ഇക്വിനോക്സ്, ഡോൺ സ്പ്രിംഗ് ഇക്വിനോക്സ്, വിഷു സംക്രാന്തി, എവിടെ നിന്ന് വരുന്നു ഈ വിഷു സംക്രാന്തി? വേർ ഡസ് ഇറ്റ് കം, ദി ഡോൺ ഓഫ് സ്പ്രിംഗ് ഇക്വിനോക്സ്, വിഷു സംക്രാന്തി എവിടെ നിന്ന് വരുന്നു? ഇറ്റ് കംസ് ഡ്യൂ കംസ് പോറിങ് ഫോർത്ത്, കൂൾ സെൻസേഷൻ ടു ഹാവ്. സോ എനി ഹൗ ദി വിഷു, ദി സ്പ്രിംഗ് ഇക്വിനോക്സ് കംസ് പോറിങ് ഫോർത്ത് കൂൾ സെൻസേഷൻ. ഇറ്റ് പോഴ്സ് ഔട്ട്, ഇറ്റ് സ്പ്രെഡ്സ് എ കൂൾ സെൻസേഷൻ എവരിവേർ. ടു ഹാവ് ദ ഫസ്റ്റ് ഗ്ലിംസ് ഓഫ് ദി ഓസ്പീഷ്യസ് മോമെൻറ്റ്, ടു ഹാവ് ദി സൈറ്റിംഗ് ഓഫ് ദി ഫസ്റ്റ് ഓസ്പീഷ്യസ് മോമെൻറ്റ്, പുതു മേടം ഒന്നാം തീയതി പുതുവർഷത്തിലെ കണി കാണുവാനായി, ടു ഹാവ് ദി ഫസ്റ്റ് ഗ്ലിംസ് ഓഫ് ദി ഓസ്പീഷ്യസ്, ഓസ്പീഷ്യസ് മീൻസ് പ്രോസ്പ്രസ്, ഓസ്പീഷ്യസ് മോമെൻറ്റ്,
very excellent moment, bringing good luck, and for sighting the country, to bring good luck, bringing good luck. Small eyes thinking of me have kept their lids closed. Small eyes means eyes of small children. Eyes of small children are kept closed. Small eyes thinking of me have kept their lids closed. എന്നെയോർത്ത് കണ്ണുകൾ എന്നേ ഇമകൾ എന്നേ പൂട്ടി എന്നെയോർത്ത്. അപ്പോ കുഞ്ഞു നയനങ്ങളൊക്കെ എന്നെയോർത്ത് ഇമ പൂട്ടി ഉണരാതെ ഉണർന്നാലും മിഴി തുറക്കാതെ ഇത്തിരി തുറന്നാലും അത് കാണാതെ കണി കാണുവാൻ കാത്തിരിക്കുന്നു. അപ്പോ സീ നോ ലുക്ക് അറ്റ് ദേർ. So what do the children do? They keep their eyes closed. Since long without waking up, they do not wake up. Unaran thoniyalu unarathilla. Without letting anyone see them, even if it opened. Without letting anyone see them, even if they open. Ini kannukal thornalum aarum kaanadirikkan avar shramikkum. Kannukal thornalum avar pettanna adaikkum. Appo see, the children are waiting for their good luck. And their good fortune by sighting me. എന്നെ കണി കണ്ടിട്ട് നല്ല സൗഭാഗ്യത്തിന് വേണ്ടി അവർ കാത്തിരിക്കുന്നു. They are waiting in order to see me, in order to sight me. I put on yellow garb. Fate has bestowed on me only one color. I can't own many colors. Amen on the golden cassia. Isn't this the season of the Vishu festival? Ram matram oru niram matrame thannadeyullu vidhi enikavadille palavarna magan kanikkunnayalle vishukalamalle. I put on a yellow garb. Garb means garments. I only have one garment, that is yellow colored. Fate has bestowed on me only one color. You know, it is fate which gave me only one color. എനിക്ക് ഒരൊറ്റ വർണ്ണം മഞ്ഞ നിറം മാത്രം തന്നിരിക്കുന്നത് വിധിയാണ്. ഐ കാണ്ട് ഓൺ മെനി കളേഴ്സ്. എനിക്ക് നിറം മാറാൻ പറ്റില്ല. ഐ കാണ്ട് ചേഞ്ച് മൈ കളേഴ്സ്. എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഐ കാണ്ട് ചേഞ്ച് മൈ കളേഴ്സ് ബിക്കോസ് ഇറ്റ് ഈസ് എ ഫേറ്റ് ബെസ്റ്റോഡ് കളർ. ഐ കാണ്ട് ഡോൺ മെനി കളേഴ്സ് ആമേൻ ഓൺ ദി ഗോൾഡൻ കേസിയ ഈസ് ഇൻ ദിസ് സീസൺ ഓഫ് ദി വിഷു ഫെസ്റ്റിവൽ. കണിക്കൊമ്മയല്ലേ വിഷുക്കാലമല്ലേ. Isn't this the season of the Vishu festival? വിഷുക്കാലമല്ലേ. The color of love that fills the turmeric paste that is used to decorate the bride. The color of the illusion fed youthfulness eager to catch even a fleeting sidelong glance. The color that sprinkles the spell of glory. The color that sings to the tunes of music. വധുവിനെ ഒരുക്കാൻ എടുക്കുന്ന മഞ്ഞൾ നിറത്തിൽ നിറയ്ക്കുന്നു ശൃംഗാരവർണം കണ്ണറിഞ്ഞാൽ പിടിച്ചെടുക്കാൻ തരിക്കുന്ന വ്യാമോഹതാരുണ്യവർണം കല്യാണമന്ത്രം പൊഴിക്കുന്ന വർണം താനേ മയങ്ങി തിളങ്ങുന്ന വർണം വേറുള്ളതെല്ലാം തിളയ്ക്കുന്ന വർണ്ണം. സോ വട്ട് ഈസ് എ സ്പെഷ്യാലിറ്റി ഓഫ് ദി യെല്ലോ കളർ? സോ ഇറ്റ് ഈസ് ദി കളർ ഓഫ് ലവ് ദാറ്റ് ഫിൽസ് ദി ടെർമറിക് പേസ്റ്റ് ദാറ്റ് ഈസ് യൂസ് ടു ഡെക്കറേറ്റ് ദി ബ്രൈഡ്. വെൻ ദി ബ്രൈഡ് ഈസ് ഡെക്കറേറ്റഡ് ദി ബ്രൈഡ് ഈസ് പേസ്റ്റഡ് വിത്ത് ദി ടെർമറിക് കളർ വിച്ച് ഈസ് യെല്ലോ. അപ്പോൾ വധുവിനെ ഒരുക്കുന്ന സമയത്ത് മഞ്ഞൾ പൂശാറുണ്ട്. ആ മഞ്ഞളിൻ്റെ വർണ്ണം യെല്ലോ ആണല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ഒരു മംഗളകാര്യത്തിന് ഉപയോഗിക്കുന്ന ഒരു വർണ്ണമാണ് മഞ്ഞൾ എന്ന് പറയുന്നത്. മഞ്ഞൾ ദി കളർ ഓഫ് ദി ഇല്യൂഷൻ ഫെഡ് യൂത്ത്ഫുൾനെസ് ഈഗർ ടു ക്യാച്ച് ഇവർ എ ഫ്ലീറ്റിംഗ് സൈഡ് ഗ്ലാൻസ്. ദി കളർ ദാറ്റ് സ്പ്രിങ്കിൾസ് ദി സ്പെൽ ഓഫ് ഗ്ലോറി. ദി കളർ ഓഫ് ദി ഇല്യൂഷൻ ഫെഡ് യൂത്ത്ഫുൾനെസ് ഇല്യൂഷൻസ് മിഥ്യാധാരണ പറഞ്ഞ യുവത്വം താരുണ്യം മിഥ്യാധാരണ പറഞ്ഞ യുവത്വം ഒരുപക്ഷേ കടക്കണ്ണെറിഞ്ഞ് പിടിക്കാൻ ശ്രമിക്കുന്നതും ഈ മഞ്ഞ വർണ്ണമാണ്. ആൻഡ് ഓൾസോ ദി കളർ ദാറ്റ് സിങ്സ് ടു ദി ട്യൂൺസ് ഓഫ് മ്യൂസിക് സംഗീതം കല്യാണമന്ത്രം പൊഴിക്കുന്ന വർണ്ണം
കല്യാണ മന്ത്രം പൊഴിക്കുന്ന വർണ്ണം. സോ ഇറ്റ് ഈസ് ദി കളർ ദാറ്റ് സ്വിങ്സ് ടു ദി ട്യൂൺസ് ഓഫ് മ്യൂസിക്. സംഗീതത്തിൻ്റെ അകമ്പടിയോടുകൂടി ഡാൻസ് ചെയ്യുന്ന ഒരു നിറം കൂടിയാണ് മഞ്ഞ നിറം. ആ മഞ്ഞ നിറം സി എലോട്ടോ സ്പെഷ്യാലിറ്റീസ് ആർ ദെയർ ഫോർ എലോട്ടോ സ്പെഷ്യാലിറ്റീസ് ആർ ദെയർ ഫോർ ദി യെല്ലോ കളർ. ദി കളർ ദാറ്റ് ഗ്ലീംസ് ആൻഡ് ഗ്രോസ് ബൈ ഇറ്റ്സെൽഫ്, ദി കളർ ദാറ്റ് ആഡ്സ് ലെസ്റ്റർ ടു എവരിഥിങ് എൽസ്, ദി കളർ ദാറ്റ് അക്കമ്പനീസ് ദി ടുലാൻ ബൈ ദി സീ owned by the sea waves as the day grows thin, the color filtered by clouds from 11 moons towards the concentrated light of 12 suns. Thane mayangi tilangunna varnam mattulladellam tilaikkunna varnam pagal neerthu neerthi kadal mala jarthunna oru andichoppinna പന്ത്രണ്ട് സൂര്യൻ്റെ കിരണങ്ങൾ മേഘപ്പര പൗർണമി ഇലാറ്റിക്കുറുക്കി പൊടിച്ച വർണ്ണം. സോ ഇറ്റ് ഈസ് ദി കളർ ദാറ്റ് ഗ്ലീംസ് ആൻഡ് ഗ്രോസ് ബൈ ഇറ്റ്സെൽഫ്, സ്വയം തിളങ്ങുന്ന വളർന്നു വരുന്ന ശക്തി കൂടി വരുന്ന വർണ്ണമാണ് ഈ മഞ്ഞ നിറം, ഈ കാസിയ ഫ്ലവറിൻ്റെ കൊന്നപ്പൂവിൻ്റെ വർണ്ണം. ദി കളർ ദാറ്റ് ആഡ്സ് ലെസ്റ്റർ ടു എവരിത്തിങ് എൽസ്, മറ്റെല്ലാത്തിനും വർണ്ണം നൽകുന്നത്. സി ഇൻ ദി കമ്പനി ഓഫ് ദി കാസിയ ഫ്ലവർ എവരിത്തിങ് ഗെറ്റ്സ് ബ്രൈറ്റൻഡ് അപ്പ്. ഇറ്റ് ഈസ് ദി കളർ വിച്ച് ആഡ്സ് ലെസ്റ്റർ ബ്രൈറ്റ്നെസ് ലെസ്റ്റർ ടു എവരിത്തിങ് എൽസ്, എല്ലാത്തിനും തിളക്കം നൽകുന്ന വർണ്ണം. ദി കളർ ദാറ്റ് അക്കമ്പനീസ് ദി ട്വിലൈറ്റ് റെഡ്, സോ ഇറ്റ് ഈസ് ദി കളർ വിച്ച് അക്കമ്പനീസ് ദി ട്വിലൈറ്റ് റെഡ് ഓൺ ബൈ ദി സീ വേവ്സ് ഓൺ ദി ഡേ ഗ്രോസ് തിൻ. That accompanies the twilight red worn by the sea waves as the day grows thin. Pagal avasanikkumbo, during the sunset there will be a reddening in the sky, and the reddening color will be it matched with the yellow color. It will be seen reflected on the sea waves. So that is the color. So it is the color that accompanies the twilight. Twilight move on the samayam. Twilight red worn by the sea waves. As the day grows thin, day grows thin means the day grows darker. The color filtered by clouds from 11 moons, which concentrated light of 12 suns. 12 സൂര്യൻ്റെ വെളിച്ചം ആറ്റിക്കുറുക്കി ഉണ്ടാക്കി 11 ചന്ദ്രൻ അരിച്ചെടുത്ത വർണ്ണമാണ് ഈ മഞ്ഞ നിറം. ദി കളർ ഫിൽറ്റേഡ് ബൈ ദി ക്ലൗഡ്സ് ഫ്രം 11 മൂൺസ് വിച്ച് സ്റ്റോഴ്സ് ദി കോൺസെൻട്രേറ്റഡ് ലൈറ്റ് ഓഫ് 12 സൺസ്. ഈസ് ഇൻ മൈ ബോഡി ഷൈനിങ് വിത്ത് ദോസ് പിഗ്മെന്റ്സ് ഗോൾഡൻ സ്കിൻഡ് ആൻഡ് ഫ്ലവർ സോഫ്റ്റ് ആൻഡ് സ്മൂത്ത്. ആ മെയ് നോൺ ദി ഗോൾഡൻ കാസിയ and isn't this a season of issue. Oh, I can't help blossoming, I can't help blossoming. Avarnareenukkal minni tilangunnu oranmeeni oomeeniyalle kanikunnayalle vishukalamalle enikkavadille pookadirikkai എനിക്കാവതില്ലേ പൂക്കാതിരിക്കാൻ. ഈസ് ഇൻ മൈ ബോഡി ഷൈനിങ് വിത്ത് ദോസ് പിഗ്മെന്റ്സ് ഗോൾഡൻ സ്കിൻഡ് ആൻഡ് ഫ്ലവർ സോഫ്റ്റ് ആൻഡ് സ്മൂത്ത്. എൻ്റെ ഈ സ്റ്റെം തന്നെ, ഈ കൊന്നമരത്തിൻ്റെ സ്റ്റെം തന്നെ ഈ പൂക്കളുടെ ഈ രേണുക്കൾ വർണ്ണരേണുക്കൾ വീണ് തിളങ്ങുന്നു. ഈസ് ഇൻ മൈ ബോഡി ഷൈനിങ് വിത്ത് ദോസ് പിഗ്മെന്റ്സ് ആൻഡ് ഗോൾഡൻ സ്കിൻഡ് ആൻഡ് ഫ്ലവർ സോഫ്റ്റ് ആൻഡ് സ്മൂത്ത്. ദി ഫ്ലവർ വിച്ച് ഈസ് സോഫ്റ്റ് ആൻഡ് സ്മൂത്ത്, ആ മിനുസമേറിയ സ്മൂത്തായ പൂക്കളുടെ രേണുക്കൾ വീണ് എൻ്റെ സ്റ്റെം എൻ്റെ കാണ്ട വിഷു കൊന്നയുടെ കാണ്ടം പോലും തിളങ്ങുന്നില്ലേ. സോ ദാറ്റ് ഈസ് വാട്ട്
even the stem of the cassia, stem of the cassia becomes lesser because of the golden cassia flower. Amen, not the golden cassia, and is in the season of Vishu. Oh, I can't help blossoming. കണിക്കുന്നയല്ലേ വിഷുക്കാലമല്ലേ എനിക്കാവതില്ലേ പൂക്കാതിരിക്കാൻ.